കോസ്കോ ക്യാമ്പസ് വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സി ജെ, അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ മലയാളം, ഡോൺ ബോസ്കോ കോളേജ്, കൊട്ടിയം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക് ബി എ തേർഡ് സെമസ്റ്റർ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള മലയാളം ശാകുന്തളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. മലയാള ശാകുന്തളം, എ ആർ രാജരാജ വർമ്മ. ചോദ്യോത്തരങ്ങൾ: മേയുന്ന പുല്ലും മറിമാൻ മറന്നു, ചെയ്യുന്ന നൃത്തം മയിലും നിർത്തി, പായുന്ന കണ്ണീർ കണമെന്ന പോലെ പെയ്യുന്നിതേ വെള്ളില വള്ളിതോറും, വനഭാഗത്തിന് ഈ അവസ്ഥ എങ്ങനെയുണ്ടായി? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ ശകുന്തളയുടെ യാത്രാവേളയിൽ ഹൃദയസ്പർശിയായ പല രംഗങ്ങളും ഉണ്ടായി. കണ്ണുമുനി, തോഴിമാർ, മുല്ലവള്ളി തുടങ്ങിയ ഓരോരുത്തരോടും ശകുന്തള യാത്ര ചോദിക്കുന്നുണ്ട്. ഒടുവിൽ തപോവനമാകിയ ആ വിലാപത്തിൽ പങ്കുകൊള്ളുകയാണ്. ഭർതൃഗൃഹത്തിലേക്ക് പുറപ്പെടുന്ന ശകുന്തളയ്ക്ക് യാത്രാനുമതി നൽകിയ തപോവനത്തിനുണ്ടാകുന്ന ദുഃഖം ഈ ഭാഗത്ത് വർണ്ണിക്കുകയാണ്. അപ്പം പുല്ല് മേഞ്ഞുകൊണ്ട് നിന്ന മാനുകൾ അത് ഉപേക്ഷിക്കുകയാണ്. മയിലുകൾ നൃത്തം നിർത്തുകയാണ്. വൃക്ഷങ്ങളിൽ നിന്നും കണ്ണീർ വർഷം പൊഴിയുന്നത് പോലെയാണ് വെള്ളിലകൾ കൊഴിഞ്ഞു വീഴുന്നത്. അപ്പം ശകുന്തളയെ പിരിയുന്ന ദുഃഖം, മാനുകൾ ആഹാരം വെടിയുകയാണ്, മയിലുകൾ നൃത്തവിനോദം നിർത്തുകയാണ്, അപ്പം വൃക്ഷങ്ങൾ വെള്ളില പൊഴിച്ചുകൊണ്ട് കണ്ണുനീര് തൂകുകയാണ്. അപ്പം ഇത് ശകുന്തളയെ പിരിഞ്ഞ ആശ്രമത്തിൻ്റെ ദുഃഖം സ്വാഭാവികമായാണ് ഇതിലൂടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ സ്വഭാവോക്തിയാണ്. വെള്ളിലയാകുന്ന കണ്ണീർ എന്ന രൂപകം വെള്ളില ചൊരിഞ്ഞത് കണ്ണീർ വർഷമാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ അലങ്കാരം ഉൾപ്രേക്ഷയാണ്. അപ്പം തപോവനമാകെ വിലപിക്കുന്ന പ്രതീതി ഉണ്ടാവുകയാണ് ആശ്രമത്തിലെ ചരാചരങ്ങൾക്കെല്ലാം തന്നെ. അപ്പം ആശ്രമത്തിലെ ചരാചരങ്ങൾക്കെല്ലാം തന്നെ ശകുന്തളയോട് സ്നേഹാദരവുണ്ടായിരുന്നു എന്നും സഹോദര സ്നേഹമായിരുന്നു ഉണ്ടായിരുന്നതെന്നും യാത്രാവേളയിൽ അവ സ്നേഹശക്തിയുടെ പ്രേരണ മൂലം വിഷാദിക്കുകയാണ്. അത്യധികം എന്താണ്, ദുഃഖിക്കുകയാണ് ശകുന്തളയുടെ വേർപാട്. അപ്പം പ്രകൃതിക്ക് മനുഷ്യനുമായുള്ള അഭേദ്യ ബന്ധം പ്രസ്തുത പദ്യത്തിൽ ഇവിടെ കവി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അന്തർ ദുഷ്യന്ത വീര്യത്തെ ഏന്തുന്നു നിന്റെ പുത്രിയാൾ, അന്തഭൂമിക്ക് ഭൂതിക്കായി ചിന്തിയേ ശമി എന്ന പോൽ കവിതാ സ്വാരസ്യം വിശദമാക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്. അന്തർ ദുഷ്യന്ത വീര്യത്തെ ഏന്തുന്നു നിന്റെ പുത്രിയാൾ, അന്തഭൂമിക്ക് ഭൂതിക്കായി ചിന്തിയേ ശമി എന്ന പോൽ കവിതാ സ്വാരസ്യം വിശദമാക്കുക. ഇപ്പം നോക്കിക്ക് ആൻസറിലേക്ക് പോ. തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി അഗ്നിശാലയിലേക്ക് പ്രവേശിക്കുന്ന കാശ്യപ മഹർഷി അശരീരി മുഖേന ശകുന്തളയുടെ പരിണയ വൃത്താന്തം അറിയുകയാണ്. ചമതമരം ഭൂമിയുടെ ശ്രേയസ്സിന് വേണ്ടി ചെന്തിയെന്ന പോലെ നിന്റെ മകൾ ഗർഭത്തിൽ ദുഷ്യന്ത ബീജം ധരിച്ചിരിക്കുന്നു എന്ന് ഒരു അശരീരി വാക്കുമൂലം കാശ്യപ മഹർഷി അറിയുന്നു. പുരുവംശാലങ്കാരമായ ദുഷ്യന്തൻ്റെ വീര്യം ഗർഭത്തിൽ ധരിക്കുന്നത് കുലശ്രേയസ്സിനാണ്. അപ്പം ദുഷ്യന്തൻ്റെ ഔന്നത്യവും ശകുന്തളയുടെ സൗഭാഗ്യവും പുത്രൻ മൂലം ലോകത്തിനുണ്ടാകുന്ന നന്മയും എല്ലാം വ്യഞ്ജിപ്പിക്കുന്നു. യാഗത്തിന് ഉപയോഗിക്കുന്നത് ചമതയാണ്, അത് കടഞ്ഞ് അഗ്നിയെടുക്കുന്നു. യാഗകർമ്മം മൂലം ലോകത്ത് ധർമ്മം പുലരുന്നു എന്നും ദേവതാപ്രീതി വരുത്തുന്നു എന്നും അതുപോലെ ലോകനന്മയ്ക്കും സൽകീർത്തിക്കും നിദാനമായിരിക്കും ശകുന്തളയുടെ ഗർഭസ്ഥ ശിശു എന്നും മകളെ അഭിനന്ദിക്കണമെന്നും ആണതിലെ താല്പര്യം. തീ ഉൾക്കൊള്ളുന്ന ചമതയും ദുഷ്യന്ത ബീജം ധരിക്കുന്ന ശകുന്തളയും പരസ്പര സാദൃശ്യമാണ്. ആശ്രമദേവതമാരുടെ സാന്നിധ്യമാണ് പരിണയ വൃത്താന്തം അശരീരി മുഖേനെ കണ്ണുവിനെ അറിയിക്കുന്നത്. അപ്പം ഒരു കുലപതിയുടെ അസാന്നിധ്യത്തിൽ നടന്ന ഗാന്ധർവ വിധി അഭിനന്ദിക്കേണ്ടതാണെന്ന സൂചനയാണിതിലൂടെ നൽകുന്നത്. സഹി നമുക്ക് കുണ്ഠിതം എങ്ങനെയും പോക്കാം, ആ പാപത്തിന് സുഖക്കേടൊഴിയട്ടെ, എന്ത് കുണ്ഠിതം സൗഖ്യമുണ്ടാകുന്നത് എങ്ങനെ? ഓക്കെ. ഇപ്പം ഇവിടെ ശകുന്തളയുടെ സഖിമാരുടെ വിഷമമാണ് ഇവിടെ പറയുന്നത്. അപ്പം നോക്കിക്കേ,
രാജാവ് വാക്കുപാലിക്കാതിരുന്നതിൽ തൊഴിമാർ ഏറെ സങ്കടപ്പെടുകയാണ്. അപ്പം തീർത്ഥാടനത്തിന് പോയ കുലപതി വരുമ്പോൾ ശകുന്തളയുടെ കാര്യത്തിൽ എന്ത് തീരുമാനിക്കുമെന്നായിരുന്നു അവരുടെ മറ്റൊരാശങ്ക. പക്ഷേ കണ്ണുമണി ആശ്രമത്തിൽ മടങ്ങി വന്ന അഗ്നിശാലയിൽ പ്രവേശിക്കുന്ന അവസരം തന്നെ അശരീരി മുഖേനെ കാര്യങ്ങളെല്ലാം അറിയുകയാണ്. മകൾക്ക് അനുരൂപനായ വരനെ സ്വീകരിച്ചതിൽ സന്തുഷ്ടനായ കണ്ണുമണി അവളെ അനുഗ്രഹിച്ച് അന്ന് തന്നെ ഭക്തഗൃഹത്തിലേക്ക് അയക്കാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുകയാണ്. അപ്പം ഈ വാർത്തയറിഞ്ഞ അനസൂയയ്ക്കും പ്രിയംവതയ്ക്കും ഒരേ സമയം ആഹ്ലാദവും വിഷാദവും അനുഭവപ്പെടുന്നു. ഗർഭിണിയായ ശകുന്തള ഭർത്താവിൻ്റെ വീട്ടിൽ പോകുന്നു എന്ന് കേട്ടപ്പോൾ ആഹ്ലാദം തോന്നുകയാണ്. ദുഷ്യന്തൻ യാത്ര പറഞ്ഞതിന് ശേഷം ശകുന്തള മനോവേദനയിൽ മുഴുകിക്കഴിയുകയായിരുന്നു. അവൾക്കപ്പോൾ എന്താണ് ആശ്വാസം കിട്ടും. ആ ചിന്തയിൽ തോഴിമാർക്ക് എന്താണ് ആനന്ദവും നൽകുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ പ്രാണസഖിയെ പിരിയേണ്ടി വരുന്നതിൽ തോഴിമാർക്ക് ദുഃഖവും ഉണ്ടാകുന്നു. അപ്പം മൂന്ന് ഉടലെങ്കിലും ഒരു ജീവനായി കഴിയുന്ന മുനികന്യകമാരുടെ വേർപാട് ദുസ്സഹമായിരിക്കും. എങ്കിലും അവർ ശകുന്തളയുടെ സന്താപമാണ് വലുതായിട്ട് കാണുന്നത്. അപ്പം നമ്മുടെ സഖി സുഖമായിരിക്കട്ടെ, തങ്ങളുടെ ദുഃഖം എങ്ങനെയും സഹിക്കാമെന്നാണ് അവർ പറയുന്നത്.